ഏറ്റവും ഉയരമുള്ള സസ്തനിയായ ജിറാഫുകളെ കാണാം. ബാരിംഗോ ജിറാഫ് എന്നറിയപ്പെടുന്ന ഇവ എത്യോപ്യ, കെനിയ, ഉഗാണ്ട, സുഡാൻ എന്നിവിടങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ജിറാഫുകളോടൊപ്പം തന്നെ പ്ലെയിൻ സീബ്രകളെയും കാണാൻ കഴിയും. മണിക്കൂറിൽ 56 കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ഇവയ്ക്ക് കഴിയും. കിഴക്കൻ ആഫ്രിക്കയിലെ പുൽമേടുകളിൽ മേഞ്ഞു നടക്കുന്ന മൃഗമാണ് പ്ലെയിൻ സീബ്ര. ആഫ്രിക്കയിലെ ചില ഭാഗങ്ങളിൽ വ്യാപകമായിരുന്ന ഒരു ഓറിക്സ് ഇനമാണ് സ്കിമിറ്റർ ഹോൺഡ് ഓറിക്സ്. കഠിനമായ മരുഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്ന ഇവയ്ക്ക് മാസങ്ങളോ വർഷങ്ങളോ കുടിവെള്ളമില്ലാതെ അതിജീവിക്കാൻ കഴിയും.